ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ള പപ്സ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്ന പോലെ നന്നായി കുഴച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മാവ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. മാവ് ഒന്ന് ശരിയായി വരുമ്പോഴേക്കും പപ്സിലേക്കുള്ള മസാല കൂട്ട് നമുക്ക് ശരിയാക്കി. ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇട്ട് നന്നായി വഴറ്റുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി എല്ലാം ചേർത്ത് നന്നായി ബ്രൗൺ കളർ ആവണ വരെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിലേക്ക് 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മൂടി വയ്ക്കുക. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമ്മൾ മുമ്പ് മാറ്റി വെച്ച ചപ്പാത്തി മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ ബൗളാക്കി മാറ്റാം. ഇനി നമുക്കത് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. ഇപ്പം എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. പരത്തി വെച്ച ചപ്പാത്തി മാവിന് ഒരെണ്ണം എടുക്കുക. അതിൻ്റെ മീതെ 1 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. കുറച്ച് ഗോതമ്പ് പൊടി വിതറി കൊടുക്കുക. അതിൻ്റെ മീതെ വീണ്ടും ചപ്പാത്തി വയ്ക്കുക. അങ്ങനെ 4 ലെയറാക്കി വയ്ക്കുക. ഈ ലെയറാക്കി വെച്ചത് നന്നായി നീട്ടി പരത്തണം. നീട്ടി പരത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരിഭാഗമൊക്കെ സ്ക്വയർ ഷേപ്പാക്കി എടുക്കാം. ഇനി ഇത് 4 സ്ക്വയറായിട്ട് എടുക്കാം. ഞാൻ മുമ്പ് 2 മുട്ട പുഴുങ്ങി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി മുറിച്ച് വെച്ച പീസിലേക്ക് മാറ്റി വെച്ച മസാല കൂട്ടും മുട്ടയും വെച്ചിട്ട് നമുക്ക് പപ്സ് രൂപത്തിൽ കവർ ചെയ്തെടുക്കാം. അപ്പോൾ അതേ എല്ലാതും കവർ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് എല്ലാം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം.